ാണ് നമ്മൾ ചെയ്യുക. അതെങ്ങനെ കൈ ഇങ്ങനെ ചുറ്റി പിടിച്ചിട്ട് കൈ ഇങ്ങനെ ചുറ്റി പിടിച്ചിട്ട് ഇതാ പുഷ് ചെയ്യാ കേട്ടോ. അങ്ങനെ പുഷ് ചെയ്യുമ്പോ എന്താ സംഭവിക്കുക? അങ്ങനെ പുഷ് ചെയ്യുമ്പോ അതൊക്കെ അങ്ങനെ ഒരു പാത്രത്തിൽ ഇങ്ങനെ ഇതിങ്ങനെ നിൽക്കണേക്ക് ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ഞെക്കുമ്പോഴൊക്കെ അസുഖം കണ്ടില്ലേ? അതേമാതിരി എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ അത് ചിലപ്പോൾ തെറിച്ചാൽ പോകും. നമ്മളിങ്ങനെ പ്രഷർ കൊടുക്കുമ്പോ അതാ കണ്ടില്ലേ? തെറിച്ചാൽ കണ്ടില്ലേ? ആ അവസ്ഥയാണ് നമ്മളെ ഇവിടെ തൊണ്ടയിൽ കെട്ടി നിൽക്കുമ്പോ ഈ ചെസ്റ്റിനെ ഞെക്കുമ്പോ നമ്മുടെ ഉള്ളിലുള്ള എയർ ടൈറ്റ് ആയിട്ട് അത് ഇങ്ങോട്ട് കംപ്രസ് ചെയ്തിട്ട് ഉള്ളിലത്തെ സാധനം തെറിച്ചു. അതാണ് സംഭവിക്കുന്നത് കേട്ടോ. അതിനാണ് ഈ ഹെബ്ലിക് മെനിവർ ചെയ്യണത്. കൈ എങ്ങനെ പിടിച്ചിട്ട് നോക്കേ. ഇനി ചെയ്യേ. എങ്ങനെയാണ് പുറം കുഞ്ഞിട്ടാണ് ചെയ്യാട്ടോ. മോളിക്കാണ് കൈ എങ്ങനെ